നമസ്കാരം. കർണാടകയിലെ ബെല്ലാരിയിൽ നടന്ന യുവമോർച്ച നേതാവിൻ്റെ കൊലപാതകം, ആ കൊലപാതകത്തിന് പിന്നിൽ ഇസ്ലാമിക ഭീകരരാണോ? കേരള രജിസ്ട്രേഷൻ നമ്പറിൽ എത്തിയ വാഹനം, ആ വാഹനത്തിന് പിന്നിൽ ഏതെങ്കിലും കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ? ഉദയ്പൂരിലും അമരാവതിയിലും നടന്ന കൊലപാതകം അതേ മാതൃകയിലുള്ള കൊലപാതകമാണോ, അല്ലെങ്കിൽ അതേ കാരണത്താലുള്ള കൊലപാതകമാണോ ഈ ബെല്ലാരിയിലും നടന്നത് എന്നത് സംബന്ധിക്കുന്ന അന്വേഷണമാണ് ഇപ്പോൾ കർണാടക പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർണാടക പോലീസിൻ്റെ ഒരു പ്രത്യേക സംഘം കേരളത്തിലെത്തിയിട്ടുണ്ട്. കേരളത്തിലെ ചില സംഘടനകളും വ്യക്തികളും അവരുടെ നിരീക്ഷണത്തിലാണ്. മാത്രമല്ല, കർണാടക പോലീസ് സംഘം കേരള പോലീസുമായി സഹകരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതിനോടകം പരിശോധനകളും നടത്തിയിട്ടുണ്ട്. ബെല്ലാരിയിലെ തൻ്റെ ബിസിനസ് സ്ഥാപനത്തിന് മുന്നിൽ ജോലി മതിയാക്കി വീട്ടിലേക്ക് മടങ്ങാനൊരുങ്ങവേ രാത്രി 9 മണിക്കാണ് മോട്ടോർ ബൈക്കിലെത്തിയ, കേരള രജിസ്ട്രേഷൻ നമ്പറിലുള്ള മോട്ടോർ ബൈക്കിലെത്തിയ രണ്ടു പേർ യുവമോർച്ച നേതാവായ പ്രവീൺ നട്ടാരൂപിനെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുന്നത്. അമരാവതിയിലും തൻ്റെ മെഡിക്കൽ സ്റ്റോർ പൂട്ടി വീട്ടിലേക്ക് മടങ്ങവെയാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഉദയപൂരിൽ തയ്യൽക്കടക്കാരനായ കനയ്യലാൽ നിരവധി തവണ, നിരവധി ദിവസങ്ങളായി ഭീഷണിയെ തുടർന്ന് വീട്ടിലിരിക്കുകയായിരുന്നു. ഒടുവിൽ കട തുറക്കാനെത്തിയപ്പോൾ കടയ്ക്കുള്ളിലേക്ക് ഇരച്ചു കയറിയ രണ്ട് തീവ്രവാദികൾ വെട്ടിയും കുത്തിയും അദ്ദേഹത്തെയും കൊലപ്പെടുത്തുന്നു. ഈ രണ്ട് കൊലപാതകങ്ങളിലും കാരണം ഒന്നു തന്നെയായിരുന്നു, നുപുർ ശർമ്മയുടെ, അല്ലെങ്കിൽ നുപുർ ശർമ്മയെ പിന്തുണച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തി. അത് കനയ്യലാലായിക്കോട്ടെ, അമരാവതി കൊലപാതകമായിക്കോട്ടെ, രണ്ടുപേരുടെയും അല്ലെങ്കിൽ രണ്ട് കൊലപാതകങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾക്ക് ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നുപുർ ശർമ്മയുടെ പേരിൽ അവരെ അനുകൂലിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ആളുകളെ തിരഞ്ഞുപിടിച്ച് പ്രവാചക നിന്ദ ആരോപിച്ച് കൊലപ്പെടുത്തുക. അത്തരത്തിലൊരു മോട്ടീവാണോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ലക്ഷ്യമാണോ ബെല്ലാരി കൊലപാതകത്തിന് പിന്നിലെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രാഥമികമായ സൂചനകൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നുപുർ ശർമ്മയെ പിന്തുണയ്ക്കുന്നതിൻ്റെ പേരിൽ ഇനിയും ഈ രാജ്യത്ത് എത്ര പേർ മരിച്ചു വീഴുന്നു എന്നത് ഒരാശങ്കയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉദയ്പൂരിലും അതുപോലെ തന്നെ അമരാവതിയിലും ഇപ്പോൾ ബെല്ലാരിയിലും സംഭവിച്ചിരിക്കുന്നത് അതുതന്നെയാണോ എന്നാണ് പോലീസിൻ്റെ പരിശോധന. ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സംഗതി, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഈ കൊലപാതകത്തിനുള്ള കേരള ബന്ധമാണ്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തി പ്രാപിക്കുന്നു എന്ന് ഒരു പതിറ്റാണ്ട് മുമ്പെങ്കിലും നമ്മൾ കേട്ടു തുടങ്ങിയ വാർത്തയാണ്. ലോകമെമ്പാടും ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാമിക ഭീകരർ, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഭീകരർ ഇങ്ങനെ പടർന്നു പന്തലിച്ചപ്പോൾ, ലോകമെമ്പാടു നിന്നും ഇസ്ലാമിക് സ്റ്റേറ്റ്സ് എന്ന ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട്മെൻ്റ് നടന്നപ്പോൾ, ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദത്തിന് നിരവധി തെളിവുകളും സൂചനകളും ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന, SDPI എന്ന ഭീകര സംഘടന നടത്തുന്ന കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന പേരിൽ ആലപ്പുഴയിലും പാലക്കാടും നടന്ന ക്രൂരമായ കൊലപാതകങ്ങൾ, ഇതെല്ലാം കേരളത്തിലും ഇത്തരത്തിലുള്ള ജിഹാദി സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകളുണ്ട് എന്നതിന് തെളിവാണ്. കേരളത്തിൽ നിന്നും ഇത്തരം ഗുണ്ടകൾ അല്ലെങ്കിൽ തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ ദക്ഷിണ കന്നഡയിലെത്തി കൃത്യം നിർവഹിച്ച് മടങ്ങിയതാണോ എന്നതാണ് ഇപ്പോൾ പോലീസിൻ്റെ സംശയം. പ്രവാചക നിന്ദ ആരോപിച്ചുകൊണ്ട് ഏത് നിരപരാധിയെയും കൊന്നെടുക്കുന്ന ഇത്തരം സംഘങ്ങൾ കേരളത്തിന് ഏറ്റവും അവസാനം അവരുടെ കേരള ബന്ധവും സൂചിപ്പിക്കുന്ന സൂചനകളാണ് കേരള രജിസ്ട്രേഷനിലുള്ള ഈ വാഹനം. തീവ്രവാദികളെ തേടി ഏറ്റവും ഒടുവിൽ കർണാടക പോലീസ് കേരളത്തിലെത്തുമ്പോൾ നമ്മൾ ആശങ്കപ്പെട്ടതുപോലെ തന്നെ സംഭവിക്കുകയാണോ? സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ മത തീവ്രവാദ സംഘടനകൾ വ്യക്തികളെയും അതുപോലെ തന്നെ നിരപരാധികളായ സമൂഹ ജീവികളെയും നോട്ടമിടുകയാണ്. മതഭീകരത വളർന്നു പന്തലിക്കുന്ന രാജസ്ഥാൻ പോലുള്ള, അല്ലെങ്കിൽ അമരാവതി പോലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നു. ഈ മതഭീകര സംഘടനകൾക്ക് വളർന്നു വരാനുള്ള രാഷ്ട്രീയ സാഹചര്യം ലഭിക്കുന്നു. കേരളത്തിലും ഭരണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന മുന്നണികളുടെ പിന്തുണ ഇത്തരം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഉറപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകളാണോ എന്ന് കർണാടക പോലീസിന് ശക്തമായ സംശയമുണ്ട്. കർണാടക പോലീസിൻ്റെ ഈ വരവും ആ സംശയത്തിൻ്റെ പിന്നിലാണ്. ഇതിനോടകം തന്നെ നിരവധി തവണ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ഈറ്റില്ലമായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വളക്കൂറുള്ള മണ്ണായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ മറ്റൊരാശങ്ക കൂടിയാണ് ഇത് സമ്മാനിക്കുന്നത്. നുപുർ ശർമ്മയെ പിന്തുണച്ചാൽ, നുപുർ ശർമ്മയുടെ അഭിപ്രായത്തോട് ഏതെങ്കിലും തരത്തിലുള്ള അനുഭാവം രേഖപ്പെടുത്തിയാൽ വെട്ടിയും കുത്തിയും കൊന്നുകളയുന്ന അല്ലെങ്കിൽ രാത്രിയുടെ മറവിൽ പുറകെ നിന്ന് വന്ന് വെട്ടിക്കൊലപ്പെടുത്തുന്ന സംഘം കേരളത്തിലും സജീവമാണോ എന്ന ആശങ്കയാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.